ഒരു സമചതുരത്തിൻ്റെ വികർണം വശമായി വരുന്ന സമചതുരത്തിൻ്റെ പരപ്പളവ് ആദ്യ സമചതുരത്തിൻ്റെ എത്ര മടങ്ങാണ്? ഒരു സ്ക്വയറിൻ്റെ ഡയഗണൽ ഡയഗണൽ സൈഡാക്കിയിട്ട് നമ്മളൊരു വേറൊരു സ്ക്വയർ വരയ്ക്കുകയാണെന്ന് വിചാരിക്കാം. ഒരു സ്ക്വയറുണ്ട്, അതിന് ഡയഗണൽ സ്ക്വയറാക്കി നമ്മൾ ഇങ്ങനെ ഒരു സ്ക്വയർ വരയ്ക്കുമ്പോൾ ആദ്യത്തെ സ്ക്വയറിൻ്റെ എത്ര മടങ്ങായിരിക്കും ഇതിൻ്റെ വശമെന്നതാണ് ക്വസ്റ്റ്യൻ. വശമല്ല, വിസ്തീർണം അല്ലെങ്കിൽ ഏരിയ എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തേതിൻ്റെ വിസ്തീർണം ഇതാണെങ്കിൽ ഇത് രണ്ടും കഴിഞ്ഞാൽ ബാക്കി ഇരട്ടി അല്ലേ. അപ്പോൾ പകുതി ആദ്യത്തെ സ്ക്വയറിൻ്റെ ഡബിളായിരിക്കും രണ്ടാമത്തെ സ്ക്വയറിൻ്റെ ഏരിയ, അതായത് രണ്ട് മടങ്ങ്. അതാണ് കറക്റ്റ് ആൻസർ. ഒരു സമചതുരത്തിൻ്റെ വികർണം വശമായി വരുന്ന സമചതുരത്തിൻ്റെ പരപ്പളവ് ആദ്യ സമചതുരത്തിൻ്റെ രണ്ട് മടങ്ങ് ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു സമചതുരത്തിൻ്റെ മൂലകൾ മധ്യത്തിലേക്ക് മടക്കിയാൽ കിട്ടുന്ന സമചതുരത്തിൻ്റെ പരപ്പളവ് വലിയ സമചതുരത്തിൻ്റെ എത്ര ശതമാനമാണ്? നമുക്കൊരു സമചതുരമുണ്ട്, അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് മടക്കണം, അപ്പോൾ ഇത്രയാവും. ഇതിനെ ഇങ്ങോട്ട് മടക്കുമ്പോൾ ഇത്രയാവും, ഇതിനെ ഇങ്ങോട്ട് മടക്കുമ്പോൾ ഇത്രയാവും, ഇതിനെ ഇങ്ങോട്ട് മടക്കുമ്പോൾ ഇത്രയാവും. അപ്പം മടക്കി കഴിയുമ്പോൾ നമുക്ക് ഇത്ര വലിയൊരു സമചതുരമാണ് കിട്ടുക. ഈ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ അത്രയും വലിപ്പമുള്ള സമചതുരമാണ് കിട്ടുക. ഇതിപ്പോൾ ആദ്യത്തതിൻ്റെ എത്ര ഭാഗമായിരിക്കും? പകുതിയായിരിക്കും അല്ലേ. പകുതി എന്ന് പറഞ്ഞാൽ എത്ര പേഴ്സൻ്റാണ്? 50%. ഇതാണ് കറക്റ്റ് ആൻസർ. 50% ആയിരിക്കും ആൻസർ. ഓക്കെ, ഇനി ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് 32 സെൻറ്റിമീറ്റർ സ്ക്വയർ, ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. അതിൻ്റെ പകുതി പരപ്പളവുള്ള സമചതുരത്തിൻ്റെ വശം എത്ര സെൻറ്റിമീറ്ററായിരിക്കും? 32 സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഇപ്പോഴുള്ള സമചതുരത്തിൻ്റെ പരപ്പളവ്. അതിൻ്റെ പകുതി വരുമ്പോൾ ബൈ ടു. അപ്പോൾ 16 സെൻറ്റിമീറ്റർ സ്ക്വയറാണ് പരപ്പളവ്. പരപ്പളവ് 16 ആണെങ്കിൽ വശം എത്രയായിരിക്കും? വശം സ്ക്വയർ റൂട്ട് ഓഫ് 16, ദാറ്റ് ഈസ് 4 സെൻറ്റിമീറ്ററാണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കേ.